ബിസ്മില്ലാ എം ഇ റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു സാമ്പാർ ഇഡ്ഡലി റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നിങ്ങൾ കരുതും ഒരുപാട് മാവൊക്കെ അരച്ച് തലേ ദിവസം പുളിപ്പിക്കാനൊക്കെ വെച്ച് അതൊന്നുമില്ലാതെ പെർഫെക്റ്റ് ആയിട്ട് ദാ ഈസിയിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എടുത്തു വയ്ക്കാം. ഒരു മിക്സിയുടെ ബൗളിലേക്ക് ഒരു കപ്പ് റവ നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് വറുത്തതോ അല്ലാത്തതോ ചേർക്കാം. ഇതിലേക്ക് അരക്കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. ചോറ് നമ്മൾ അന്ന് തന്നെ തയ്യാറാക്കിയ ചോറ് തന്നെ ചേർക്കണം, പഴഞ്ചോറാവരുത്. ഇത് നന്നായിട്ട് അരച്ചെടുക്കാനുള്ളതാണ്. ഇതിലേക്ക് അരക്കപ്പ് തൈരും ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഏകദേശം മുക്കാൽ കപ്പോളം വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അത്രയും ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചിട്ടെടുക്കണം. റവ ആയതുകൊണ്ട് കൂടുതൽ വെള്ളം നമുക്ക് ചേർത്ത് തന്നെ ഇത് അരച്ചെടുക്കാൻ പറ്റുള്ളൂ. അതിനുശേഷം ഇതിനെ ഒരു ബൗളിലേക്ക് നമുക്ക് മാറ്റാം. നന്നായിട്ട് ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാൻ ശ്രമിക്കുക. ഇതിലേക്ക് ഒരു കാൽ കപ്പ് അരിപ്പൊടി, അത് പത്തിരിപ്പൊടിയോ ഇടിയപ്പത്തിൻ്റെതോ അതല്ല പുട്ടുപൊടിയോ ചേർത്ത് നന്നായിട്ട് ആവശ്യത്തിന് ഉപ്പും ഒരല്പം സോഡാപ്പൊടിയും ചേർത്തിട്ട് തയ്യാറാക്കാം. സോഡാപ്പൊടിയും ഉപ്പും ആവശ്യത്തിന് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് മാറ്റിവെക്കാം. 10 മിനിറ്റോളം അങ്ങനെ മാറ്റി വെക്കണമെന്നൊന്നുമില്ല. നമുക്ക് ഈ അതിൻ്റെ ഒരു സാമ്പാർ നമുക്ക് തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള സമയം നമുക്ക് മാറ്റിവെക്കാം. ഇതിലേക്ക് ആവശ്യമായ ഞാൻ ഒരു ക്യാരറ്റ് ഇതുപോലെ ചെറിയ ഗ്രേറ്ററിലേക്ക് ചേർത്തിട്ട് ചീകിയെടുക്കുകയാണ്. അതിനുശേഷം നമുക്കൊരു പാനിലേക്ക് ഒരു അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഉണ്ടാവും. അതിലേക്ക് കടുകും ഉഴുന്ന പരിപ്പും ചേർത്തിട്ട് ഒന്ന് ഗോൾഡൻ കളർ ആകുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ദാ പെട്ടെന്ന് തന്നെ ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുത്ത് ഒരു 2 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്യാം. കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഇത് സ്റ്റീം ചെയ്ത് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത് കൊണ്ട് ആവശ്യമില്ല. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ സാമ്പാർ പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു 1/2 സ്പൂൺ കായത്തിന്റെ പൊടി കൂടെ ചേർത്തിട്ട് ഒരു 2 സെക്കൻഡ് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് മാറ്റിവെക്കാം. കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ലോ ഫ്ലെയിമിൽ തന്നെ തയ്യാറാക്കാം. അതിനുശേഷം നമ്മൾ ഇഡ്ഡലി തയ്യാറാക്കാനുള്ള പാത്രം അടുപ്പിലേക്ക് വെക്കാം. ഇത് നന്നായിട്ട് തന്നെ വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഇഡ്ഡലി ഇതിലേക്ക് ഇറക്കി വെക്കാവൂ. അപ്പോൾ നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കിയെടുത്ത സാമ്പാറിന്റെ ചേരുവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ മിക്സാണ്. അതിലേക്ക് നമുക്ക് മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. മല്ലിയില ഇല്ലാതെ എന്താ സാമ്പാർ അല്ലേ? അപ്പൊ അതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരുപാട് ലൂസ് ആവരുത് മാവ്. ഇതുപോലെ ഈ കൺസിസ്റ്റൻസിയിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയിട്ടെടുക്കണം. അതിനുശേഷം നമ്മൾ പാത്രം നന്നായിട്ട് തന്നെ എണ്ണ പുരട്ടണം. ഞാൻ ഇതിലേക്ക് ബട്ടറാണ് ചേർത്തിട്ട് മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നത്. അതല്ല, നമുക്ക് ഓയിലായാലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചേർത്തതിന് ശേഷം നമ്മൾ എപ്പോഴായാലും ഇഡ്ഡലി തയ്യാറാക്കുമ്പോൾ വെള്ളം നന്നായിട്ട് തിളയ്ക്കണം. അതുപോലെ തന്നെ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇഡ്ഡലി തയ്യാറാക്കിയിട്ടും എടുക്കണം. അപ്പോൾ അത്രയും ഒന്ന് ശ്രദ്ധിക്കണം. ഇതൊരു പ്രത്യേക ടിപ്സാണ്. അതല്ല എന്നുണ്ടെങ്കിൽ ഇഡ്ഡലി പൊങ്ങാറില്ല. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ഇറക്കി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒരു 10 മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഒരു ചട്ടിനി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു 1/2 കപ്പ് തേങ്ങ, അതിലേക്ക് 2 പച്ചമുളക് കീറിയത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ചെറിയ ഉള്ളി. ഇതിലേക്ക് നമുക്കൊരു 1/2 ടേബിൾ സ്പൂൺ പൊട്ടുകടലയും ജീരകവും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. പച്ചമുളക് എപ്പോഴും കീറി തന്നെ നമ്മൾ ഉപയോഗിക്കണം, കാരണം അതിനകത്ത് കേടുണ്ടോ എന്നറിയില്ല. അപ്പോൾ ഇതുപോലെ ചതച്ചെടുത്തതിന് ശേഷം താളിച്ച് മാറ്റിവെക്കാം. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി ഇതാ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല പ്ലഫി ആയിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഞാൻ അതാണ് തുറന്നപ്പോൾ തന്നെ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇതിലും എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡിഷ് ഉണ്ടാവുമോ? അത്ര ഈസിയാണ്. ഇതാ കണ്ടില്ല, അത്രയും സോഫ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസിയിൽ തന്നെ നമുക്ക് കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. നമുക്ക് സാമ്പാറോ അതല്ല വേറെ എന്ത് വെറുതെ വേണമെങ്കിൽ ഇത് കഴിക്കാൻ പറ്റിയ ഒരു പെർഫെക്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.